ഹായ് എവരിവൺ, കേരള PSCയുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിൻ്റെ 30 ഡേയ്സ് ഫ്രീ സീരീസിലെ 24ാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ നമുക്കറിയാം, കൃത്യം ഒരാഴ്ചയാണ് നമ്മുടെ എക്സാമിനുള്ളത്. ഇന്ന് ശനിയാഴ്ചയാണ്, നെക്സ്റ്റ് ശനിയാഴ്ചയാണ് നമ്മുടെ എക്സാം. അപ്പോൾ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ റിവിഷനും കൂടി നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഓരോ ചാപ്റ്ററിൻ്റെയും NCERT ടെക്സ്റ്റ് ബുക്കിൻ്റെ ഭാഗം കൂടി നിങ്ങൾ വായിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡേ 24 നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നുള്ളത് കെമിസ്ട്രിയിലുള്ള ബാക്കി പാഠഭാഗങ്ങളാണ്. പരമാവധി ഇന്ന് തീർക്കാനാണ് ശ്രമിക്കുന്നുള്ളത്. ഇതിനകത്ത് നമ്മൾ തെർമോഡൈനാമിക്സ് എന്ന് പറയുന്ന ചാപ്റ്റർ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തെർമോഡൈനാമിക് ടേംസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. സിസ്റ്റം, സറൗണ്ടിങ്സ്, പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സിസ്റ്റം, ഇതൊക്കെ നമ്മളന്ന് ഡിസ്കസ് ചെയ്തു. ഇനി നമുക്കതിൻ്റെ അപ്ലിക്കേഷൻസ് നോക്കാനുണ്ട്. പിന്നെ മെഷർമെൻറ്റ് ഓഫ് ΔU ആൻഡ് ΔH, അങ്ങനെ ചെറിയ കുറച്ച് ടോപ്പിക്സാണ് നമുക്ക് ഇതിനകത്ത് നോക്കാനുള്ളത്. 1 മാർക്ക് മാത്രമാണ് ഈ ചാപ്റ്ററിൽ നിന്നുള്ളത്. ആ ടേംസിനകത്ത് തന്നെ ചില ടേംസ് നമുക്കൊന്നുകൂടെ നോക്കാനുണ്ട് കേട്ടോ. കുറച്ചെണ്ണം നമ്മൾ പഠിച്ചു കഴിഞ്ഞുണ്ട്. പ്രോസസ്സ് എന്ന് വെച്ചാൽ എന്താണ് എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും ഇങ്ങനെ ഒരു ഡെഫിനിഷൻ വെച്ച് കൊടുത്താൽ നമുക്കിനി ചിലപ്പോൾ കൺഫ്യൂസ് ആവില്ല. അതുകൊണ്ടാണ് കേട്ടോ. പ്രോസസ്സ് എന്ന് വെച്ചാൽ എന്താണ്? പ്രോസസ്സ് ഇറ്റ്സ് എ മെത്തേഡ് ഓർ ഓപ്പറേഷൻ ബൈ വിച്ച് എ സിസ്റ്റം ചേഞ്ചസ് ഫ്രം വൺ സ്റ്റേറ്റ് ടു അനദർ. അതായത് ഒരു സിസ്റ്റം ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് ചേഞ്ച് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? പ്രോസസ്സ് എന്ന് പറയാം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രോസസ്സ് ഉണ്ടല്ലേ. ഏതൊക്കെയാണ്? തെർമോഡൈനാമിക് പ്രോസസ്സ് ഉണ്ട്, റിവേഴ്സിബിൾ പ്രോസസ്സ് ഉണ്ട്, ഇറിവേഴ്സിബിൾ പ്രോസസ്സ് ഉണ്ട്. ഏതൊക്കെയാണ്? തെർമോഡൈനാമിക് പ്രോസസ്സ്, റിവേഴ്സിബിൾ പ്രോസസ്സ്, പിന്നെ ഇറിവേഴ്സിബിൾ പ്രോസസ്സ്. അതിനകത്ത് നമുക്ക് ആദ്യം റിവേഴ്സിബിൾ പഠിക്കാം. റിവേഴ്സിബിൾ എന്ന് വെച്ചാൽ എന്താണ്? എ പ്രോസസ് ഇൻ വിച്ച് ദ ചേഞ്ച് ഈസ് ക്യാരിഡ് ഔട്ട് സോ സ്ലോലി. ചേഞ്ച് എന്ന് പറയുന്നത് സ്ലോലി ആണ്. ദാറ്റ് ദ സിസ്റ്റം ആൻഡ് സറൗണ്ടിങ്സ് ആർ ഓൾവേസ് ഇൻ ഇക്വിലിബ്രിയം ഈസ് കോൾഡ് എ റിവേഴ്സിബിൾ പ്രോസസ്സ്. എപ്പോഴും എന്തിലായിരിക്കും? ഇക്വിലിബ്രിയത്തിലായിരിക്കും. അതുപോലെ തന്നെ ഈ പ്രോസസ്സ് എന്ന് പറയുന്നത് സ്ലോലി ആയിരിക്കും. അപ്പോൾ ഇറിവേഴ്സിബിൾ എന്തായിരിക്കും? നേരെ ഓപ്പോസിറ്റ് അല്ലേ. സഡൻലി നടക്കുന്ന ഒരു പ്രോസസ്സായിരിക്കും. സ്പോണ്ടേനിയസ്ലി അല്ലെങ്കിൽ സഡൻലി നടക്കുന്ന പ്രോസസ്സാണ് ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള പ്രോസസ്സ്. അതുപോലെ തന്നെ അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു സിസ്റ്റവും സറൗണ്ടിങ്ങും ഈക്വിലിബ്രിയത്തിലായിരിക്കുന്നു. ഇവിടെ സിസ്റ്റവും സറൗണ്ടിങ്ങും ഈക്വിലിബ്രിയത്തിലല്ല. അപ്പോൾ റിവേഴ്സിബിളും ഇറിവേഴ്സിബിളും എന്താണെന്ന് മനസ്സിലായില്ലേ? നെക്സ്റ്റ് എന്താണ് നമ്മൾ പറഞ്ഞത്? തെർമോഡൈനാമിക് പ്രോസസ്സ്. എന്താണ്? തെർമോഡൈനാമിക് പ്രോസസ്സ്. തെർമോഡൈനാമിക് പ്രോസസ്സിനകത്ത് തന്നെ നമുക്ക് കുറേ എണ്ണം പഠിക്കാനുണ്ട്. ഐസോതെർമൽ പ്രോസസ്സ്, ഐസോബാറിക്, ഐസോകോറിക്, അഡിയബാറ്റിക് പ്രോസസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഐസോതെർമൽ ആ പേര് കേൾക്കുമ്പോൾ തന്നെ എന്തെന്ന് മനസ്സിലാക്കണം? ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിരിക്കും. ഒരു പ്രോസസ്സിൽ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഐസോതെർമൽ പ്രോസസ്സ് എന്ന് പറയാം. എന്താണ്? ΔT ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 0 ആയിരിക്കും. ടെമ്പറേച്ചർ എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും. അതാണ് ഐസോതെർമൽ. എന്നാൽ ഐസോകോറിക് ആണെങ്കിലോ അവിടെ വോളിയമാണ് കോൺസ്റ്റൻറ്റ്. ഐസോകോറിക് മീൻസ് വോളിയമാണ് കോൺസ്റ്റൻറ്റ്. ΔV ചേഞ്ച് ഉണ്ടാവില്ല. ചേഞ്ച് ഇൻ വോളിയം എന്ന് പറയുന്നത് 0 ആയിരിക്കും. എന്നാൽ ഐസോബാറിക് ആണെങ്കിലോ ബാറിക് മീൻസ് പ്രഷറാണ് കേട്ടോ. പ്രഷർ കോൺസ്റ്റൻ്റ് ആയിരിക്കും. സോ ΔP എന്ന് പറയുന്നത് 0 ആണ്. എ പ്രോസസ് ഇൻ വിച്ച് പ്രഷർ റിമെയിൻസ് കോൺസ്റ്റൻറ്റ് ഈസ് കോൾഡ് ഐസോബാറിക് പ്രോസസ്. ഇനി നെക്സ്റ്റ് എന്താണ്? അഡിയബാറ്റിക് പ്രോസസ്സ്. അഡിയബാറ്റിക് പ്രോസസ്സ് കേട്ടിട്ടുണ്ടോ? അഡിയബാറ്റിക് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ പ്രോസസ് ഇൻ വിച്ച് നോ ഹീറ്റ് എൻറ്റേഴ്സ് ഓർ ലീവ്സ് ദ സിസ്റ്റം. അതായത് ആ സിസ്റ്റത്തിനകത്തേക്ക് ഹീറ്റ് കയറുന്നില്ല, അതുപോലെ തന്നെ ഹീറ്റേക്ക് പുറത്തേക്ക് വരുന്നില്ല. നോ ഹീറ്റ് എൻറ്റേഴ്സ് ഓർ ലീവ്സ് ദ സിസ്റ്റം. അതിനെയാണ് നമ്മൾ എന്ത് പറയുക? അഡിയബാറ്റിക് സിസ്റ്റം. ഇവിടെ എന്താണ് 0? ΔQ 0 ആണ്, അല്ലെങ്കിൽ ΔTയും 0 ആണ്. എന്തൊക്കെയാണ്? ΔQ സ്മോൾ ലെറ്റർ Q ആണ് കേട്ടോ. ΔQ = 0 ആണ്, ΔTയും 0 ആണ്. അപ്പോൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഐസോതെർമൽ ടെമ്പറേച്ചർ, ഐസോബാറിക് പ്രഷർ, ഐസോകോറിക് വോളിയം. ഇനി എന്താ അഡിയബാറ്റിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോ ഹീറ്റ് എൻറ്റേഴ്സ് ഓർ ലീവ്സ് ദ സിസ്റ്റം. ഇതാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എന്തെന്ന് പറയുന്നത്? പ്രോസസ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താണ്? വർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? വെനെവർ എ സിസ്റ്റം ചേഞ്ചസ് ഫ്രം വൺ സ്റ്റേറ്റ് ടു അനദർ ദ എനർജി ഓഫ് ദ സിസ്റ്റം ഓൾസോ ചേഞ്ചസ് അല്ലേ. ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറൊരു സിസ്റ്റത്തിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ സിസ്റ്റത്തിനകത്തുള്ള എനർജിയിലും ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. എനർജി ചേഞ്ച് എന്ന് പറയുന്നത് ഒന്നുകിൽ ഹീറ്റിൻ്റെ ഫോമിലായിരിക്കാം, അല്ലെങ്കിൽ വർക്കായിരിക്കാം. എനർജി ചേഞ്ച് നടക്കുന്നത് ഒന്നെങ്കിൽ ഹീറ്റിൻ്റെ ഫോമിലായിരിക്കാം, അല്ലെങ്കിൽ വർക്കായിരിക്കാം. അപ്പോൾ വർക്ക് എന്ന് വെച്ചാൽ എന്താണ്? വർക്ക് ഈസ് എ ഫോം ഓഫ് എനർജി അല്ലേ. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ എനർജി. അപ്പോൾ വർക്ക് എന്ന് പറയുന്നത് വർക്ക് ഈസ് എ ഫോം ഓഫ് എനർജി ദാറ്റ് ഫ്ലോസ് അക്രോസ് ദ ബൗണ്ടറി ഓഫ് എ സിസ്റ്റം ആസ് എ റിസൾട്ട്സ് ഓഫ് ഡിഫറൻസ് ഇൻ പ്രഷറിൽ ഉണ്ടാവുന്ന ഡിഫറൻസ് മൂലം ഉണ്ടാവുന്ന എനർജീനെയാണ് നമ്മൾ എന്തെന്ന് പറയുക?
വർക്ക് എന്ന് പറയാം. വർക്ക് ഈസ് എ ഫോം ഓഫ് എനർജി ദാറ്റ് ഫ്ലോസ് അക്രോസ് ദ ബൗണ്ടറി ഓഫ് എ സിസ്റ്റം ആസ് എ റിസൾട്ട് ഓഫ് ഡിഫറൻസ് ഇൻ പ്രഷർ. ഇതൊക്കെ എന്തിൻ്റെ കേസിലാണ് നമ്മൾ പറയുന്നുള്ളത്? കെമിക്കൽ തെർമോഡൈനാമിക്കിൻ്റെ കേസിലാണ് കേട്ടോ പറയുന്നുള്ളത്. ഫിസിക്സിൽ വർക്കിന് വേറെ ഡെഫിനിഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ എന്താ പറഞ്ഞ എനർജി രണ്ട് എനർജി ചേഞ്ചസ് ക്യാൻ ഒക്കർ എയ്തർ ആസ് ഹീറ്റ് ഓർ വർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ വർക്ക് നമ്മൾ പഠിച്ചു. അപ്പോൾ ഹീറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഹീറ്റ് ഈസ് ഓൾസോ എ ഫോം ഓഫ് എനർജി. വർക്ക് ഈസ് എ ഫോം ഓഫ് എനർജി. ഹീറ്റ് ഈസ് ഓൾസോ എ ഫോം ഓഫ് എനർജി ദാറ്റ് ഫ്ലോസ് അക്രോസ് ദ ബൗണ്ടറി ഓഫ് എ സിസ്റ്റം ആസ് എ റിസൾട്ട് ഓഫ് ഡിഫറൻസ് ഇൻ ടെമ്പറേച്ചർ. ടെമ്പറേച്ചറിലുള്ള ഡിഫറൻസ് മൂലം ഉണ്ടാകുന്ന ഫോം ഓഫ് എനർജിയാണ് ഹീറ്റ്. എങ്കിൽ പ്രഷറിലുള്ള ഡിഫറൻസ് മൂലമാണെങ്കിലോ അത് വർക്ക്. മനസ്സിലായോ എന്താണ് വർക്കും എന്താണ് ഹീറ്റെന്ന്? രണ്ടും ദേ ആർ ദ ഫോംസ് ഓഫ് എനർജി. പക്ഷേ ഹീറ്റ് എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ഡിഫറൻസ് മൂലം ഉണ്ടാകുന്നതാണ്. വർക്ക് എന്ന് പറയുന്നത് പ്രഷർ ഡിഫറൻസ് മൂലം ഉണ്ടാകുന്നതാണ്. ഈ ഹീറ്റ് എന്ന് പറയുന്നത് ഇറ്റ് വിൽ പാസ് ഫ്രം ഹോട്ട് ബോഡി ടു കോൾഡ് ബോഡി. ഓക്കെ, സൈൻ കൺവെൻഷൻ പഠിക്കാനുണ്ട്. സൈറ്റ് കൺവെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിസ്റ്റത്തിനകത്തേക്ക് ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നതാണെങ്കിൽ ക്യൂ എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കും. ഹീറ്റ് എന്തായിരിക്കും? പോസിറ്റീവ് വാല്യൂ ആയിരിക്കും. ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നതാണെങ്കിൽ, ഹീറ്റ് ഇവോൾവ് ചെയ്യുന്നതാണെങ്കിൽ, ഹീറ്റ് റിലീസ് ചെയ്യുന്നതാണെങ്കിൽ അവിടെ ക്യൂ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. മനസ്സിലായില്ലേ? ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നുണ്ടെങ്കിൽ ക്യൂ പോസിറ്റീവ്, ഹീറ്റ് റിലീസ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇവോൾവ് ചെയ്യുന്നുണ്ടെങ്കിൽ ക്യൂ നെഗറ്റീവ്. ഇനി വർക്ക് ഈസ് ഡൺ ഓൺ ദ സിസ്റ്റം. ഒരു സിസ്റ്റത്തിനകത്തേക്ക് വർക്ക് ചെയ്യുകയാണ്. വർക്ക് ഈസ് ഡൺ ഓൺ ദ സിസ്റ്റം മീൻസ് ഡബ്ല്യു വർക്ക് എന്ന് പറയുന്നത് പോസിറ്റീവാണ്. വർക്ക് ഈസ് ഡൺ ബൈ ദ സിസ്റ്റം. വർക്ക് ഈസ് ഡൺ ബൈ ദ സിസ്റ്റം മീൻസ് വർക്ക് ഈസ് നെഗറ്റീവ്. ഇതൊക്കെ നമ്മൾ പഠിച്ചാൽ തോന്നുന്നു ഫിസിക്സിൻ്റെ കേസിലും അല്ലേ. വർക്ക് ഈസ് ഡൺ ഓൺ ദ സിസ്റ്റം മീൻസ് വർക്ക് ഈസ് പോസിറ്റീവ്. വർക്ക് ഈസ് ഡൺ ബൈ ദ സിസ്റ്റം മീൻസ് വർക്ക് ഈസ് നെഗറ്റീവ്. നെക്സ്റ്റ് എന്താണ്? ഇൻറ്റേർണൽ എനർജി. എന്താണ് ഇൻറ്റേർണൽ എനർജി? ഇതിന് നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ ഇ അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ യു വെച്ച് ഡിനോട്ട് ചെയ്യും കേട്ടോ. ഇൻറ്റേർണൽ എനർജി യു എന്ന് ഡിനോട്ട് ചെയ്യും അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ ഇ യൂസ് ചെയ്യും. എന്താണ്? എവറി സബ്സ്റ്റൻസ് ഈസ് അസോസിയേറ്റഡ് വിത്ത് എ ഡെഫിനിറ്റ് എമൗണ്ട് ഓഫ് എനർജി ബൈ വെർച്യൂ ഓഫ് ഇറ്റ്സ് കോൺസ്റ്റിറ്റ്യൂഷൻ. എല്ലാ സബ്സ്റ്റൻസിനും ഒരു ഡെഫിനിറ്റ് എമൗണ്ട് ഓഫ് എനർജി ഉണ്ടല്ലോ. ദിസ് എനർജി പൊസസ്ഡ് ബൈ ദ സിസ്റ്റം ഈസ് കോൾഡ് ദ ഇൻറ്റേർണൽ എനർജി ഓർ ഇൻട്രിൻസിക് എനർജി. എന്താണ്? ഏതൊരു സബ്സ്റ്റൻസ് ആയാലും അതിനകത്തുള്ള ആ ഒരു എനർജീനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഇൻറ്റേർണൽ എനർജി. ഏതൊരു സിസ്റ്റത്തിലും കാണപ്പെടുന്ന ആ ഒരു എനർജീനെയാണ് നമ്മൾ എന്ത് പറയുക? ഇൻറ്റേർണൽ എനർജി. ഈ ഇൻറ്റേർണൽ എനർജി എന്ന് പറയുന്നത് കൈനറ്റിക് എനർജിയുടെ സം ഓഫ് എന്തൊക്കെ ഉണ്ടാവും അതിനകത്തുനിന്ന് കേട്ടോ. കൈനറ്റിക് എനർജി ഉണ്ട്, വൈബ്രേഷണൽ കൈനറ്റിക് എനർജി ഉണ്ട്, റൊട്ടേഷണൽ കൈനറ്റിക് എനർജി ഉണ്ട്, ഇലക്ട്രോണിക് എനർജി ഉണ്ട്, ന്യൂക്ലിയർ എനർജി ഉണ്ട്, ഇൻട്രാക്ഷൻ എനർജി ഉണ്ട്. എന്തൊക്കെയുണ്ട്? കൈനറ്റിക് എനർജിയിൽ തന്നെ രണ്ട് ടൈപ്പ്. ഏതൊക്കെയാണ്? റൊട്ടേഷണൽ കൈനറ്റിക് എനർജിയും വൈബ്രേഷണൽ കൈനറ്റിക് എനർജിയും. പിന്നെ ഇലക്ട്രോണിക് എനർജി, ന്യൂക്ലിയർ എനർജി, ഇൻട്രാക്ഷൻ എനർജി. അപ്പോൾ നമ്മുടെ ഇൻറ്റേർണൽ എനർജി എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ സമ്മാണ്. ക്ലിയർ അല്ലേ? ട്രാൻസ്ലേഷണൽ കൈനറ്റിക് എനർജിയാണ് കേട്ടോ. ട്രാൻസ്ലേഷണൽ കൈനറ്റിക് എനർജി, റൊട്ടേഷണൽ കൈനറ്റിക് എനർജി, വൈബ്രേഷണൽ കൈനറ്റിക് എനർജി, ഇലക്ട്രോണിക് എനർജി, ന്യൂക്ലിയർ എനർജി, ഇൻട്രാക്ഷൻ എനർജി. ഇതിൻ്റെയൊക്കെ സമ്മാണ്. ഇനി ഡെൽറ്റ യു എന്ന് വെച്ചാൽ എന്താണ്? ചേഞ്ച് ഇൻ ഇൻറ്റേർണൽ എനർജി. അപ്പോൾ ദ ചേഞ്ച് ഇൻ ഇൻറ്റേർണൽ എനർജി ഓഫ് എ റിയാക്ഷൻ ഈസ് ഈക്വൽ ടു ദ ഹീറ്റ് ഇവോൾവ്ഡ് ഓർ ഹീറ്റ് അബ്സോർബ്ഡ്. എന്താണ് ഇൻറ്റേർണൽ എനർജിയിൽ ഉണ്ടാകുന്ന ചേഞ്ച് എന്ന് പറയുന്നത്? ഈസ് ഈക്വൽ ടു ദ ഹീറ്റ് ഇവോൾവ്ഡ് ഓർ ഹീറ്റ് അബ്സോർബ്ഡ്. അതിൽ ചേഞ്ച് ആണല്ലോ നടക്കുന്നുള്ളത്. ഒന്നെങ്കിൽ ഹീറ്റ് അബ്സോർബ് ചെയ്തിട്ട് എനർജി കൂടും, അല്ലെങ്കിൽ ഹീറ്റ് റിലീസ് ചെയ്തിട്ട് എനർജി കുറയും. സോ ഇറ്റ് ഈസ് ഈക്വൽ ടു ദി ഹീറ്റ് ഇവോൾവ്ഡ് ഓർ ഹീറ്റ് അബ്സോർബ്ഡ് ഇൻ ദ റിയാക്ഷൻ that too occurring at constant temperature and constant volume. കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറിലുള്ള റിയാക്ഷനാണ് കേട്ടോ പറയുന്നത്. കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറിലും കോൺസ്റ്റൻറ്റ് വോളിയത്തിലുള്ള ഒരു റിയാക്ഷനിൽ അതിൻ്റെ ഹീറ്റ് എനർജി റിലീസ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ഹീറ്റ് എനർജി അബ്സോർബ് ചെയ്യുകയാണെങ്കിലോ അതിനെ നമ്മൾ എന്ത് പറയും? ചേഞ്ച് ഇൻ ഇൻറ്റേർണൽ എനർജി എന്ന് പറയും. എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക? അപ്പോൾ ചേഞ്ച് ഇൻ ഇൻറ്റേർണൽ എനർജി ഡെൽറ്റ യു അല്ലെങ്കിൽ ഡെൽറ്റ ഇ ഈസ് ഈക്വൽ ടു E2 മൈനസ് E1. E2 എന്ന് വെച്ചാൽ എന്താണ്? ലാസ്റ്റ് ഫൈനൽ എനർജി. E1 എന്ന് വെച്ചാൽ ഇനീഷ്യൽ എനർജി. അതായത് തുടക്കത്തിലുണ്ടാകുന്ന എനർജി E1 ആണെങ്കിൽ ഫൈനൽ ഉണ്ടാകുന്ന എനർജി E2 ആണെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് ചേഞ്ച് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? E2 മൈനസ് E1 എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അതാണ് എന്ത്? ചേഞ്ച് ഇൻ ഇൻറ്റേർണൽ എനർജി. എന്താണ് ബോംബ് കലോരിമീറ്റർ? എന്താണ് ബോംബ് കലോരിമീറ്റർ? The internal energy change of a reaction is determined with the help of a bomb calorimeter. ഒരു ബോംബ് കലോറിമീറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഇൻറ്റേർണൽ എനർജി ചേഞ്ച് ഡിറ്റർമൈൻ ചെയ്യുന്നുള്ളത്, കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളത്. ഓക്കെ,
ഈ ബോംബ് കലോറിമീറ്ററിനെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, 2 മിനിറ്റ്. ഇതൊരു ഡിവൈസാണ്. എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളത്? ഇൻറ്റേർണൽ എനർജി ചേഞ്ച് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി, ഡിറ്റർമിൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ തെർമോമീറ്റർ അറിയാമല്ലോ അല്ലേ എല്ലാവർക്കും? തെർമോമീറ്റർ, പനിയൊക്കെ വരുമ്പോൾ നമ്മൾ തെർമോമീറ്റർ വെച്ചിട്ട് ടെമ്പറേച്ചർ മെഷർ ചെയ്യാറുണ്ട്. ഈ തെർമോമീറ്റർ വർക്ക് ചെയ്യുന്ന ഏത് പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ്? 0th ലോ ഓഫ് തെർമോഡൈനാമിക്സ്. തെർമോഡൈനാമിക്സിൻ്റെ 0th ലോ അത് ബേസ് ചെയ്തിട്ടാണ് എന്ത് വർക്ക് ചെയ്യുന്നുള്ളത്? തെർമോമീറ്റർ വർക്ക് ചെയ്യുന്നുള്ളത്. ദ ബേസിക് പ്രിൻസിപ്പിൾ ഓഫ് തെർമോമീറ്റർ ഈസ് 0th ലോ ഓഫ് തെർമോഡൈനാമിക്സ്. അതിനകത്ത് എന്താ പറയുന്നുള്ളത്? 2 ബോഡീസ് എടുക്കുന്നു നമ്മൾ, എയും ബിയും. ഇഫ് 2 ബോഡീസ് എ ആൻഡ് ബി ആർ ഇൻ തെർമൽ ഇക്വിലിബ്രിയം, 2 തെർമൽ ഇക്വിലിബ്രിയത്തിലാണ്, വിത്ത് അനദർ ബോഡി സി. എന്താണ്? എ എന്ന് പറയുന്ന ബോഡിയും ബി എന്ന് പറയുന്ന ബോഡിയും സി എന്ന് പറയുന്ന ബോഡിയുമായിട്ട് തെർമൽ ഇക്വിലിബ്രിയത്തിലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ എ എന്ന് പറയുന്ന ബോഡിയും ബി എന്ന് പറയുന്ന ബോഡിയും ഓൾസോ ബി ഇൻ തെർമൽ ഇക്വിലിബ്രിയം വിത്ത് ഈച്ച് അതർ. അവർ രണ്ടുപേരും തമ്മിലും തെർമൽ ഇക്വിലിബ്രിയത്തിലായിരിക്കും. ഇതാണ്, എയും ബിയും സിയോട് തെർമൽ ഇക്വിലിബ്രിയത്തിലാണെങ്കിൽ അതിനർത്ഥം എയും ബിയും അവർ തമ്മിൽ തെർമൽ ഇക്വിലിബ്രിയത്തിലാണെന്നാണ് പറയുന്നത്. അതാണ് 0th ലോ. ഈ പ്രിൻസിപ്പിൾ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ തെർമോമീറ്റർ വർക്ക് ചെയ്യുന്നുള്ളത്. ഫസ്റ്റ് ലോ, സെക്കൻഡ് ലോ ഒക്കെ നമ്മൾ പഠിച്ചതല്ലേ? ഫസ്റ്റ് ലോനകത്ത് എന്താ പറയുന്നത്? കൺസർവേഷൻ ഓഫ് എനർജി അല്ലേ? ലോ സ്റ്റേറ്റ്സ് ദാറ്റ്, ഫസ്റ്റ് ലോ സ്റ്റേറ്റ്സ് ദാറ്റ് എനർജി ക്യാൻ നെയ്തർ ബി ക്രിയേറ്റഡ് നോർ ബി ഡിസ്ട്രോയിഡ്. അതാണ് ഫസ്റ്റ് ലോയിൽ പറയുന്നുള്ളത്. ഇതിൻ്റെ നമ്മൾ ഇക്വേഷനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? W - P ∆V എന്നൊക്കെ പറഞ്ഞിട്ട് ഫിസിക്സിലെ, തെർമോഡൈനാമിക്സിൽ. അത് തന്നെയാണ് കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളത്, ആ ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നുള്ളത് എൻതാൽപ്പി എന്ന് വെച്ചാൽ എന്താണെന്നാണ്. എന്താണ് എൻതാൽപ്പി? എൻതാൽപ്പി ഈസ് ഡിഫൈൻഡ് ആസ് എ സം ഓഫ് ഇൻറ്റേർണൽ എനർജി ആൻഡ് ദ പ്രൊഡക്റ്റ് ഓഫ് ദ പ്രഷർ ആൻഡ് വോളിയം. എന്താണ്? സം ഓഫ് ഇൻറ്റേർണൽ എനർജി, നമ്മുടെ ഇൻറ്റേർണൽ എനർജിയും അതിൻ്റെ കൂടെ തന്നെ എന്തിനെ കൂടി നമ്മൾ ആഡ് ചെയ്യണം? ദ പ്രൊഡക്റ്റ് ഓഫ് പ്രഷർ ആൻഡ് വോളിയം, E + PV. അതാണ് എന്തെന്ന് പറയുന്നുള്ളത്? എൻതാൽപ്പി അല്ലെങ്കിൽ ഹീറ്റ് കണ്ടൻറ്റ്. എൻതാൽപ്പിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ലെറ്ററാണ് H എന്ന് പറയുന്നുള്ളത്. ക്യാപിറ്റൽ ലെറ്റർ H. H = E + PV എന്ന് നമുക്ക് എഴുതാം. എന്താണ്? ഈ ഇൻറ്റേർണൽ എനർജി പ്ലസ് PV എന്ന് പറയുമ്പോൾ പ്രഷർ ആൻഡ് വോളിയം. ക്ലിയർ അല്ലേ? ഇനി എൻതാൽപ്പി ചേഞ്ച്. എൻതാൽപ്പി എന്ന് വെച്ചാൽ എന്താണ്? ഹീറ്റ് കണ്ടൻറ്റ്. അതിന് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? H = E + PV. എൻതാൽപ്പി ചേഞ്ച് ആണ് നെക്സ്റ്റ് നോക്കാനുള്ളത്. എൻതാൽപ്പി ചേഞ്ചിന് നമ്മൾ ഡിനോട്ട് ചെയ്യും ΔH. ΔH = H2 - H1. H2 എന്ന് പറയുമ്പോൾ ഫൈനൽ സ്റ്റേറ്റിലുള്ള എൻതാൽപ്പിയും H1 എന്ന് പറയുമ്പോൾ ഇനീഷ്യൽ സ്റ്റേറ്റിലുള്ള എൻതാൽപ്പിയും. അപ്പോൾ H2 - H1 ആണ് എന്ത്? ΔH എന്ന് പറയുന്നുള്ളത്. ദ എൻതാൽപ്പി ചേഞ്ച് ഓഫ് എ റിയാക്ഷൻ, ഈ ΔH എന്ന് പറയുന്നുള്ളത് ഇസ് ഈക്വൽ ടു ദ ഹീറ്റ് അബ്സോർബ്ഡ് ഓർ റിവോൾവ്ഡ് ഡ്യൂറിങ് ദ റിയാക്ഷൻ അറ്റ് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? ദിസ് ദ ഹീറ്റ് അബ്സോർബ്ഡ് ഓർ ഇവോൾവ്ഡ്, എത്ര ഹീറ്റ് അബ്സോർബ് ചെയ്തു അല്ലെങ്കിൽ എത്ര ഹീറ്റ് ഇവോൾവ് ചെയ്തു എന്നാണ് നമുക്ക് ഈ ΔH കണ്ടുപിടിക്കുമ്പോൾ കിട്ടുന്നുള്ളത്. അതും എങ്ങനെയുള്ള റിയാക്ഷനിലാണ്? അറ്റ് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. നെക്സ്റ്റ് റിയാക്ഷൻ എൻതാൽപ്പി. റിയാക്ഷൻ എൻതാൽപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദ എൻതാൽപ്പി ചേഞ്ച് അക്കമ്പനിയിങ് എ റിയാക്ഷൻ. എൻതാൽപ്പി ചേഞ്ച് അക്കമ്പനിയിങ് എ റിയാക്ഷൻ, അങ്ങനെയുള്ള എൻതാൽപ്പി ചേഞ്ചിനെയാണ് നമ്മൾ എന്ത് പറയുക? റിയാക്ഷൻ എൻതാൽപ്പി എന്ന് പറയും. റിയാക്ഷൻ എൻതാൽപ്പിനെ നമ്മൾ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി ΔH ഇല്ലേ, ആ ഡെൽറ്റേൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു കുഞ്ഞു ലെറ്ററിൽ R എന്ന് എഴുതും. ΔRH, അങ്ങനെ വെച്ചാൽ റിയാക്ഷൻ എൻതാൽപ്പി. അപ്പോൾ ΔRH കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ, അതായത് അതിന് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സം ഓഫ് എൻതാൽപ്പീസ് ഓഫ് ഓൾ ദ പ്രൊഡക്ട്സ്. ആ നമ്മുടെ റിയാക്ഷനിലുള്ള എൻതാൽപ്പി ആണല്ലോ പറയുന്നുള്ളത്, റിയാക്ഷൻ നടക്കുമ്പോൾ ഉണ്ടാകുന്ന എൻതാൽപ്പി ചേഞ്ച്. അപ്പോൾ സം ഓഫ് എൻതാൽപ്പീസ് ഓഫ് പ്രൊഡക്ട്സ്, ഈ പ്രൊഡക്ട്സിൽ ഉണ്ടാകുന്ന എൻതാൽപ്പീസ്, അത് മൈനസ് സം ഓഫ് എൻതാൽപ്പീസ് ഓഫ് റിയാക്റ്റൻസ്. പ്രൊഡക്ട്സിൻ്റെ എൻതാൽപ്പി മൈനസ് റിയാക്റ്റൻസിൻ്റെ എൻതാൽപ്പി, അതാണ് നമുക്ക് കിട്ടുന്ന റിയാക്ഷൻ എൻതാൽപ്പി എന്ന് പറയുന്നുള്ളത്. നമുക്കറിയാം ΔH എന്ന് പറയുന്നത് H2 - H1 ആണ് അല്ലേ? H2 - H1 ആണ്. ഇനി ഈ H എന്ന് പറഞ്ഞാൽ എന്താണ്? E + PV അല്ലേ? എൻതാൽപ്പീൻ്റെ ഇക്വേഷൻ എന്തായിരുന്നു? E + PV. അപ്പോൾ നമ്മൾ H1ൻ്റെ സ്ഥാനത്ത് E1 + P1 V1 H2ൻ്റെ സ്ഥാനത്ത് E2 + P2 V2 എന്നും കൊടുക്കുകയാണ്. അപ്പോൾ ΔH ആ ഇക്വേഷൻ ഇടുമ്പോൾ എങ്ങനെ വരും? H2 - H1 എന്നല്ലേ? അപ്പോൾ E2 + P1 V2 മൈനസ് H1 എന്താണ്? E1 + P1 V1 എന്ന് വരില്ലേ ഇക്വേഷൻ? ഇവിടെ നമ്മൾ E2നെയും E1നെയും ഒന്നിച്ചെടുക്കുകയാണ്. അപ്പോൾ E2 - E1 ബ്രാക്കറ്റിൽ പ്ലസ് നമ്മൾ P2 V2 - P1 V1, അങ്ങനെ ആയില്ലേ?
അപ്പോൾ ഈ E2 മൈനസ് E1 എന്ന് വെച്ചാൽ എന്താണ്? ഡെൽറ്റ ഇ അല്ലേ, ഡെൽറ്റ ഇ. ഇനി P2 V2 മൈനസ് P1 V1. ഇനി നമ്മൾ പ്രഷർ കോൺസ്റ്റൻ്റ് ആണെങ്കിൽ P2 ഉം P1 ഉം കോമൺ ആയിരിക്കൂലേ, സെയിം ആയിരിക്കൂലേ. അപ്പോൾ E2 മൈനസ് E1 എന്ന് പറയുന്നത് ഡെൽറ്റ ഇ ആയിട്ട് എടുത്തു. P2 ഉം P1 ഉം സെയിം ആണെന്ന് വിചാരിക്കുക. അപ്പോൾ P സെയിം ആണല്ലോ, P വേറെന്താ വരിക? V2 മൈനസ് V1 വരും. V2 മൈനസ് V1 വരും. V2 മൈനസ് V1 എന്ന് വെച്ചാൽ എന്താണ്? ഡെൽറ്റ വി അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? ഡെൽറ്റ എച്ച് ഇസ് ഇക്വൽ ടു ഡെൽറ്റ ഇ പ്ലസ് പി ഡെൽറ്റ വി എന്ന് എഴുതിക്കൂടെ? അതാണ് എന്ത് നമ്മുടെ ഇൻറ്റേർണൽ എനർജി ചേഞ്ചും എൻതാൽപ്പി ചേഞ്ചും തമ്മിലുള്ള റിലേഷൻ. ഡെൽറ്റ എച്ച് എൻതാൽപ്പി ചേഞ്ച് ഇസ് ഇക്വൽ ടു ഡെൽറ്റ ഇ ഇൻറ്റേർണൽ എനർജി ചേഞ്ച് പ്ലസ് പി ഡെൽറ്റ വി എന്ന് വരും. ഇനി ഇതേ ഇക്വേഷൻ ഗ്യാസസിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല. അതിന് വേറെ ഇക്വേഷനാണ്. ഏതുവരെ സെയിം ആണെന്ന് നോക്കിക്കോ. ഡെൽറ്റ എച്ച് ഇസ് ഇക്വൽ ടു ഡെൽറ്റ ഇ പ്ലസ് പി ഡെൽറ്റ വി വരെ സെയിം തന്നെയാണ്. അതിനുശേഷം നമുക്കറിയാം പി വി ഇസ് ഇക്വൽ ടു എൻ ആർ ടി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. പി വി ഇസ് ഇക്വൽ ടു എൻ ആർ ടി എന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ വി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പി വി ഇസ് ഇക്വൽ ടു എൻ ആർ ടി ആണ്. അപ്പോൾ വി എന്തായിരിക്കും? എൻ ആർ ടി ബൈ പി എന്നായില്ലേ. അപ്പോൾ ഡെൽറ്റ വി എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡെൽറ്റ എൻ ആർ ടി ബൈ പി എന്നാവും. എന്താണ്? ഡെൽറ്റ എൻ ആർ ടി ബൈ പി എന്നാവും. അപ്പോൾ പി ഡെൽറ്റ വി എന്താവും? ഡെൽറ്റ എൻ ആർ ടി ആവും. അപ്പോൾ നമ്മൾ ഈ പി ഡെൽറ്റ വിൻ്റെ ഡെൽറ്റ എൻ ആർ ടി എന്ന് പറയുന്ന വാല്യൂ നേരത്തെ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഡെൽറ്റ എച്ച് ഇസ് ഇക്വൽ ടു ഡെൽറ്റ ഇ പ്ലസ് ഡെൽറ്റ എൻ ആർ ടി എന്നാവും. അതാണ് ഗ്യാസസിൻ്റെ കേസിൽ. ഓക്കെ, അപ്പോൾ രണ്ട് ഇക്വേഷനാണുള്ളത്. റിലേഷൻ ബിറ്റ്വീൻ ഇൻറ്റേർണൽ എനർജി ചേഞ്ച് ആൻഡ് എൻതാൽപ്പി ചേഞ്ച്. ഒന്നാമത്തെ ഡെൽറ്റ എച്ച് ഇസ് ഇക്വൽ ടു ഡെൽറ്റ ഇ പ്ലസ് പി ഡെൽറ്റ വി. രണ്ടാമത്തത് എന്തായിരുന്നു? ഡെൽറ്റ എച്ച് ഇസ് ഇക്വൽ ടു ഡെൽറ്റ ഇ പ്ലസ് ഡെൽറ്റ എൻ ആർ ടി. അപ്പോൾ ഈ ഡെൽറ്റ വി മാറിയിട്ട് ഡെൽറ്റ എൻ ആർ ടി വരികയാണ്. നമുക്ക് എൻതാൽപ്പീസ് ഫോർ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റിയാക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, സിലബസിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആദ്യം നോക്കുന്നുള്ളത് സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് ഫ്യൂഷൻ ആണ്. എന്താണ് സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് ഫ്യൂഷൻ? ഡെഫിനിഷൻ നോക്കിക്കോ. ദ എൻതാൽപ്പി ചേഞ്ച് ദാറ്റ് അക്കംപനീസ് ദ മെൽറ്റിംഗ് ഓഫ് 1 mole ഓഫ് സോളിഡ് സബ്സ്റ്റൻസ് ഇൻ സ്റ്റാൻഡേർഡ് സ്റ്റേറ്റ് ഈസ് കോൾഡ് സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് ഫ്യൂഷൻ ഓർ മോളാർ എൻതാൽപ്പി ഓഫ് ഫ്യൂഷൻ. മനസ്സിലായോ? എന്താണ് ദ എൻതാൽപ്പി ചേഞ്ച് ദാറ്റ് അക്കംപനീസ് ദ മെൽറ്റിംഗ് ഓഫ് 1 mole ഓഫ് സോളിഡ് സബ്സ്റ്റൻസ്. ഒരു മോൾ ഓഫ് സോളിഡ് സബ്സ്റ്റൻസ് മെൽറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എൻതാൽപ്പി ചേഞ്ചിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് ഫ്യൂഷൻ എന്ന് പറയുന്നത്. അതും ഏത് കണ്ടീഷനിലാണ്? സ്റ്റാൻഡേർഡ് സ്റ്റേറ്റിലാണ്. സ്റ്റാൻഡേർഡ് സ്റ്റേറ്റിലുള്ള ഒരു 1 mole ഓഫ് സോളിഡ് മെൽറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എൻതാൽപ്പി ചേഞ്ചാണ് സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് ഫ്യൂഷൻ എന്ന് പറയുന്നത്. അതിന് നമ്മൾ അറിയപ്പെടുന്ന വേറൊരു പേരാണ് മോളാർ എൻതാൽപ്പി ഓഫ് ഫ്യൂഷൻ. ഡെൽറ്റ എച്ച് 0 എന്ന് ഡിനോട്ട് ചെയ്യും. നെക്സ്റ്റ് സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് വാപ്പറൈസേഷൻ. സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് വാപ്പറൈസേഷൻ അപ്പോൾ എന്തായിരിക്കും? എമൗണ്ട് ഓഫ് ഹീറ്റ് റിക്വയർഡ് ടു വാപ്പറൈസ് 1 mole ഓഫ് എ ലിക്വിഡ്. കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറിൽ ഒരു മോൾ ഓഫ് ലിക്വിഡിനെ വാപ്പറൈസ് ചെയ്യാൻ വേണ്ട ഹീറ്റിൻ്റെ എമൗണ്ടിനെയാണ് നമ്മൾ എന്ത് പറയുന്നുള്ളത്? സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് വാപ്പറൈസേഷൻ എന്ന് പറയുന്നുള്ളത്. ഓക്കെ, കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് പ്രഷറിലും ആയിരിക്കണം കേട്ടോ. കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ, സ്റ്റാൻഡേർഡ് പ്രഷറിൽ ഒരു മോൾ ഓഫ് സബ്സ്റ്റൻസിനെ നമുക്ക് വാപ്പറൈസ് ചെയ്യാൻ വേണ്ട എമൗണ്ട് ഓഫ് ഹീറ്റിനെയാണ് സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് വാപ്പറൈസേഷൻ എന്ന് പറയാം. ഇവിടെ ഡെൽറ്റ എച്ച് 0 താഴെ VAP എന്ന് എഴുതും. അപ്പോൾ അതിനകത്ത് എന്താണ്? സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് വാപ്പറൈസേഷൻ, വാപ്പറൈസ് ചെയ്യാൻ വേണ്ട എമൗണ്ട് ഓഫ് ഹീറ്റ്. നെക്സ്റ്റ് സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് സബ്ലിമേഷൻ. സബ്ലിമേഷൻ നമ്മൾ പഠിച്ചതാണ്. സോളിഡിന്ന് നമ്മൾ ഡയറക്റ്റ് ഗ്യാസായി മാറ്റുന്നതാണ് അല്ലേ ഓരോ പ്രൊഡക്റ്റിനെ. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? അത് തന്നെ ആയിരിക്കും അല്ലേ. ഇറ്റ് ഈസ് ദ ചേഞ്ച് ഇൻ എൻതാൽപ്പി. വെൻ 1 mole ഓഫ് സോളിഡ് സബ്സ്റ്റൻസ് സബ്ലൈംസ്. ഒരു മോൾ ഓഫ് സോളിഡ് സബ്സ്റ്റൻസ് സബ്ലൈം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന എൻതാൽപ്പി ചേഞ്ച്. അതും കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറിലും കോൺസ്റ്റൻറ്റ് പ്രഷറിലും, അല്ലെങ്കിൽ കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറിലും സ്റ്റാൻഡേർഡ് പ്രഷറിലും. അതിനെയാണ് എന്തെന്ന് പറയുന്നുള്ളത്? സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് സബ്ലിമേഷൻ. അതായത് ഒരു മോൾ ഓഫ് സബ്സ്റ്റൻസ് സബ്ലൈം ചെയ്യാൻ വേണ്ട എൻതാൽപ്പി ചേഞ്ച്. നെക്സ്റ്റ് എന്താണ്? സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് ഫോർമേഷൻ. ഇത് നോക്കിക്കോ. എൻതാൽപ്പി ചേഞ്ച് അക്കംപനീയിങ് ദ ഫോർമേഷൻ ഓഫ് 1 mole ഓഫ് എ കോമ്പൗണ്ട് ഫ്രം ഇറ്റ്സ് എലമെൻറ്റ്സ് ഓൾ ദ സബ്സ്റ്റൻസസ് ബീയിങ് ഇൻ ദെയർ സ്റ്റാൻഡേർഡ് സ്റ്റേറ്റ്. സ്റ്റാൻഡേർഡ് സ്റ്റേറ്റിലുള്ള റിയാക്റ്റൻസ് വെച്ചിട്ട് 1 mole ഓഫ് കോമ്പൗണ്ട് ഫോം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എൻതാൽപ്പി ചേഞ്ച് ആണ് എന്ത്? സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് ഫോർമേഷൻ.
സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ചേഞ്ച് ഓഫ് ഫോർമേഷൻ. അപ്പോൾ ഫോർമേഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്ത് മനസ്സിലാക്കണം? ഫോർമേഷൻ ഓഫ് കോമ്പൗണ്ട്സ് ആണ്. എവിടെ നിന്ന്? എത്രയാണ്? 1 mole ഓഫ് കോമ്പൗണ്ടാണ്. എവിടെ നിന്ന്? അതിൻ്റെ എലമെൻസിൽ നിന്ന്. ആ എലമെൻസ് ഒക്കെ എവിടെ ഉണ്ടാവണം? സ്റ്റാൻഡേർഡ് സ്റ്റേറ്റിൽ ഉണ്ടാവണം. ഇനി നമ്മുടെ ടെക്സ്റ്റിനകത്ത് ഹീറ്റ് കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. അത് വേണോ എന്നറിയില്ല, നമ്മൾ പഠിച്ചത് കൂടിയാണ്, എന്നാലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഹീറ്റ് കപ്പാസിറ്റി ഓഫ് എ സിസ്റ്റം എന്ന് വെച്ചാൽ എന്താണ്? ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് റിക്വയർഡ് ടു റേസ് ദ ടെമ്പറേച്ചർ ഓഫ് ദ സിസ്റ്റം ത്രൂ 1 degree Celsius. അതായത് ആ സിസ്റ്റത്തിൻ്റെ ടെമ്പറേച്ചർ 1 degree Celsius കൂട്ടാൻ നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റിനെയാണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. എന്താണ്? ഒരു ടെമ്പറേച്ചർ നമുക്ക് 1 degree Celsius കൂട്ടാൻ വേണ്ട ഹീറ്റ്, എത്ര ഹീറ്റ് വേണം, അതിനെയാണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നുള്ളത്. പിന്നെ നമ്മുടെ സിലബസിനകത്ത് മെഷർമെൻറ്റ് ഓഫ് ΔU ആൻഡ് ΔH കലോറിമെട്രി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കലോറിമെട്രി. എന്താണ്? ബോംബ് കലോറിമീറ്റർ പറഞ്ഞില്ലേ, അത് യൂസ് ചെയ്തിട്ടാണ് ΔEയും ΔH നമ്മൾ മെഷർ ചെയ്യുന്നുള്ളത്. ഈ ചിത്രം കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരു സ്റ്റീൽ വെസൽ വാട്ടർ ബാത്തിലേക്ക് ഇങ്ങനെ ഇമ്മേഴ്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, മുക്കി വെച്ചിട്ടുണ്ടാവും അല്ലെ, വെള്ളത്തിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇറ്റ് ഈസ് ടു എൻഷുർ ദാറ്റ് നോ ഹീറ്റ് ഈസ് ലോസ് ടു ദ സറൗണ്ടിങ്സ്. സറൗണ്ടിങ്സിലേക്ക് ഹീറ്റ് നഷ്ടപ്പെടുന്നില്ല എന്ന് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സ്റ്റീൽ വെസൽ അങ്ങനെ ഇമ്മേഴ്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെന്താ അതിനകത്ത് നടക്കുന്നത്? ഒരു കമ്പസ്റ്റബിൾ ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ്, കമ്പസ്റ്റബിൾ സബ്സ്റ്റൻസസ് എന്ത് ചെയ്യും? അതിനകത്തുനിന്ന് ബേൺ ചെയ്യും. എങ്ങനെ? ഇൻ പ്യുവർ ഡയോക്സിജൻ സപ്ലൈഡ് ഇൻ ദ സ്റ്റീൽ ബോംബ്. സ്റ്റീൽ ബോംബിനകത്ത് സപ്ലൈ ചെയ്തിട്ടുള്ള പ്യുവർ ഡയോക്സിജൻ യൂസ് ചെയ്തിട്ട് കമ്പസ്റ്റബിൾ ആയിട്ടുള്ള സബ്സ്റ്റൻസ് അവിടുന്ന് ബേൺ ചെയ്യും. അപ്പം ഉണ്ടാവുന്ന ഹീറ്റ് ഉണ്ടല്ലോ, ഏതായാലും ഒരു സബ്സ്റ്റൻസ് ബേൺ ചെയ്യുമ്പോൾ അതിനകത്ത് ഹീറ്റ് ഇവോൾവ് ചെയ്യുമല്ലോ, ആ ഹീറ്റിനെ എന്ത് ചെയ്യും? ഹീറ്റ് ഇവോൾവ് ഡ്യൂറിങ് ദിസ് റിയാക്ഷൻ ഈസ് ട്രാൻസ്ഫേർഡ് ടു ദ വാട്ടർ അറൗണ്ട് ദ ബോംബ്. അതായത് ആ ബോംബിന് ചുറ്റുമുള്ള വാട്ടറിലേക്ക് ആ ഇവോൾവ് ചെയ്ത ഹീറ്റിനെ ട്രാൻസ്ഫർ ചെയ്യും. എന്നിട്ട് ടെമ്പറേച്ചറിനെ മോണിറ്റർ ചെയ്യും. ഈ ബോംബ് കലോറിമീറ്റർ എന്ന് പറയുന്നത് സീൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വോളിയം ചേഞ്ച് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ അതിനകത്ത് പറഞ്ഞ ഒരു സ്റ്റീൽ വെസൽ ഇമ്മേഴ്സ് ചെയ്ത് വെക്കുന്നുണ്ട്, ഹീറ്റ് ട്രാൻസ്ഫറും നടക്കില്ല. നമ്മൾ ഈ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയും അത് കഴിഞ്ഞതിന് ശേഷവും ആ വാട്ടറിൻ്റെ ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്നുണ്ട്. ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ, പിന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ എന്താണ്, ആ സബ്സ്റ്റൻസ് ബേൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഹീറ്റ് വാട്ടർ ബാത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഈ 2 സമയത്തും ടെമ്പറേച്ചർ measure ചെയ്യും. The change in temperature is noted and is then converted to QV by the equation QV is equal to C delta T. ഡെൽറ്റ ടി ആണ് ഇപ്പം നമ്മൾ പറഞ്ഞ എന്താണ് ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ കേട്ടോ. ക്യൂ വി എന്ന് വെച്ചാൽ എന്താണ്? ആ കോൺസ്റ്റൻറ്റ് വോളിയത്തിലുള്ള ഹീറ്റ് എനർജീനെയാണ് ക്യൂ വി എന്ന് പറയുക. സി എന്ന് വെച്ചാൽ സ്പെസിഫിക് ഹീറ്റ്. നമ്മളിപ്പോൾ തൊട്ട് നേരത്തെ സ്പെസിഫിക് ആയിട്ടുള്ള ഹീറ്റ് കപ്പാസിറ്റി, നമ്മളിപ്പോൾ തൊട്ട് നേരത്തെ പറഞ്ഞില്ലേ ഹീറ്റ് കപ്പാസിറ്റി, അതാണ് സി. ഡെൽറ്റ ടി ടെമ്പറേച്ചർ ചേഞ്ച്. ഇത് ഏതിൻ്റെ മെഷർമെൻ്റ് ആയിരുന്നു? ΔE ഇൻറ്റേർണൽ എനർജീൻ്റെ മെഷർമെൻ്റ് ആണ് നമ്മൾ ബോംബ് കലോറിമീറ്റർ വെച്ചിട്ട് ഇപ്പോൾ പറഞ്ഞ മെത്തേഡിലൂടെ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ പറഞ്ഞ പ്രൊസീജിയറിലൂടെ സ്റ്റീൽ വെസൽ ഇമ്മേഴ്സ് ചെയ്ത് വെക്കും, എന്നിട്ടൊരു സബ്സ്റ്റൻസ് ബേൺ ചെയ്യും, അതിൻ്റെ ടെമ്പറേച്ചർ വാട്ടറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. ആ ടെമ്പറേച്ചർ, വാട്ടറിൻ്റെ ടെമ്പറേച്ചർ ബിഫോർ ദ റിയാക്ഷനും ആഫ്റ്റർ ദ റിയാക്ഷനും നോട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കും. അതാണ് എന്താണ് ഇൻറ്റേർണൽ എനർജി. ഇനി മെഷർമെൻറ്റ് ഓഫ് എൻതാൽപ്പി ചേഞ്ച് പഠിക്കാനുണ്ട്, ΔH. ഇതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലോറിമീറ്റർ ഈസ് ഇമ്മേഴ്സ്ഡ് ഇൻ ആൻ ഇൻസുലേറ്റഡ് വാട്ടർ ബാത്ത് ഫിറ്റഡ് വിത്ത് എ സ്റ്റിറർ ആൻഡ് എ തെർമോമീറ്റർ. എന്താണ് ഈ കലോറിമീറ്ററിനെ നമ്മളൊരു ഇൻസുലേറ്റഡ് വാട്ടർ ബാത്തിലേക്ക്, ഇൻസുലേറ്റഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, കണ്ടക്ട് ചെയ്യില്ല, ഹീറ്റ് എനർജി ആയാലും എന്തായാലും കണ്ടക്ട് ചെയ്യില്ല, അതിനാണ് ഇൻസുലേറ്റഡ് എന്ന് പറയുക. അങ്ങനെയുള്ളൊരു വാട്ടർ ബാത്തിലേക്ക് നമ്മുടെ കലോറിമീറ്ററിനെ ഇമ്മേഴ്സ് ചെയ്ത് വെക്കും. എന്നിട്ടോ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റിററും ഉണ്ട്, ഒരു തെർമോമീറ്ററും ഉണ്ട്. തെർമോമീറ്റർ എന്തിനായിരിക്കും? ടെമ്പറേച്ചറിൽ ഉണ്ടാകുന്ന ചേഞ്ച് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇതിലും നേരത്തെ പോലെ തന്നെ ബിഗിനിങ് ഓഫ് ദ റിയാക്ഷനും അതുപോലെ തന്നെ ആഫ്റ്റർ ദ റിയാക്ഷനും ടെമ്പറേച്ചർ നോട്ട് ചെയ്യുന്നുണ്ട്. ബൈ നോയിങ് ദ ഹീറ്റ് കപ്പാസിറ്റി ഓഫ് ദ കലോറിമീറ്റർ സിസ്റ്റം ആൻഡ് ദ ചേഞ്ച് ഇൻ ദ ടെമ്പറേച്ചർ ഹീറ്റ് അബ്സോർബ്ഡ് ഓർ ഇവോൾവ്ഡ് മേ ബി കാൽക്കുലേറ്റഡ്. എന്താണ്? ഹീറ്റ് കപ്പാസിറ്റി ഓഫ് ദ കലോറിമീറ്ററും അതുപോലെ തന്നെ ചേഞ്ച് ഇൻ ടെമ്പറേച്ചറും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഹീറ്റ് അബ്സോർബ് ചെയ്തത് അല്ലെങ്കിൽ ഹീറ്റ് ആ ചേഞ്ച് ΔH നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. ഇനിയിപ്പോൾ ഒരു എക്സോതെർമിക് റിയാക്ഷൻ ആണെങ്കിൽ, എക്സോതെർമിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹീറ്റ് റിലീസ് ചെയ്യുക അല്ലേ. അപ്പോൾ എന്താണ്? ആ സിസ്റ്റത്തിൽ നിന്ന് ഹീറ്റ് എനർജി ലോസ് ആണ് നടക്കുന്നുള്ളത്. ഹീറ്റ് എനർജി റിലീസ് ചെയ്യുക എന്ന് വെച്ചാൽ ഹീറ്റ് എനർജി ലോസ് ആണ് നടക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ΔH എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. എന്നാൽ എൻഡോതെർമിക് റിയാക്ഷനിലാണെങ്കിലോ, എൻഡോതെർമിക് റിയാക്ഷൻ എന്ന് പറയുമ്പോൾ ഹീറ്റ് എനർജി അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ΔH വിൽ ബി പോസിറ്റീവ്. നമ്മൾ നേരത്തെ സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് ഫ്യൂഷൻ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ പഠിക്കേണ്ട കാര്യമാണ് ലാറ്റിസ് എൻതാൽപ്പി. എന്താണ് ലാറ്റിസ് എൻതാൽപ്പി? ലാറ്റിസ് എൻതാൽപ്പി എന്ന് വെച്ചാൽ ഇറ്റ് ഈസ് ദ എൻതാൽപ്പി ചേഞ്ച്
when 1 mole of an ionic compound dissociate into its ions in the gaseous state. അതായത് gaseous സ്റ്റേറ്റിൽ നമ്മൾ അയോണിക് കോമ്പൗണ്ട് ഡിസോസിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അയോൺസ് ആയിട്ട് മാറുന്നു. എന്താണ് ഇപ്പോൾ നമ്മുടെ സോഡിയം ക്ലോറൈഡ്, അതൊരു അയോണിക് കോമ്പൗണ്ടാണ്. അത് ഡിസോസിയേറ്റ് ചെയ്തിട്ട് Na+Cl ആയിട്ട് മാറുന്നില്ലേ, അതുപോലെ തന്നെ ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള കോമ്പൗണ്ട്സ്, അയോണിക് കോമ്പൗണ്ട്സ്, അതിൻ്റെ അയോൺസ് ആയിട്ട് മാറുമ്പോൾ ഉള്ള എൻതാൽപ്പി ചേഞ്ചിനെയാണ് നമ്മൾ ലാറ്റിസ് എൻതാൽപ്പി എന്ന് പറയുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യണം, 1 mole ഓഫ് അയോണിക് കോമ്പൗണ്ട് അതിൻ്റെ അയോൺസായി മാറുമ്പോൾ ഉള്ള എൻതാൽപ്പി ചേഞ്ചാണ്. അതാണ് ലാറ്റിസ് എൻതാൽപ്പി എന്ന് പറയുന്നത്. ഇനി എൻതാൽപ്പി ഓഫ് സൊല്യൂഷൻ നോക്കുകയാണെങ്കിലോ, എൻതാൽപ്പി ഓഫ് സൊല്യൂഷൻ ഓഫ് എ സബ്സ്റ്റൻസ് ഈസ് ദ എൻതാൽപ്പി ചേഞ്ച് when 1 mole of substance is dissolved in specific amount of solvent at a temperature. അതായത് ഒരു കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറിൽ 1 mole ഓഫ് സബ്സ്റ്റൻസ് എടുത്തിട്ട് അതിനെ നമ്മൾ ഒരു സ്പെസിഫിക് സോൾവെൻറ്റിൽ ഡിസോൾവ് ചെയ്യാണ്. അപ്പോൾ ഉണ്ടാകുന്ന എൻതാൽപ്പി ചേഞ്ചിനെയാണ് എൻതാൽപ്പി ഓഫ് സൊല്യൂഷൻ എന്ന് പറയുക. സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിനകത്ത് സൊല്യൂട്ട് ഉണ്ട്, സോൾവെൻ്റ് ഉണ്ട് അല്ലേ. അപ്പോൾ ആ സോൾവെൻറ്റിനകത്തേക്ക് 1 mole ഓഫ് സൊല്യൂട്ട്, സ്പെസിഫിക് സബ്സ്റ്റൻസ്, അത് ഡിസോൾവ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നില്ല എൻതാൽപ്പി ചേഞ്ചിനെയാണ് നമ്മൾ എന്ത് പറയുക, എൻതാൽപ്പി ഓഫ് സൊല്യൂഷൻ എന്ന് പറയാം. നെക്സ്റ്റ് ബോണ്ട് എൻതാൽപ്പി. ഡെഫിനേഷൻ നോക്കിയേ, ഇറ്റ് ഈസ് ദ ചേഞ്ച് ഇൻ എൻതാൽപ്പി when 1 mole of covalent bond, 1 mole of covalent bond of gaseous covalent compound is broken to form products. എന്താണ്, ഗേഷ്യസ് ഫേസിലുള്ള ഒരു കോമ്പൗണ്ട് അതിൻ്റെ കോവാലൻ്റ് ബോണ്ട്സിനെ ബ്രേക്ക് ചെയ്തിട്ട് അതിൻ്റെ പ്രൊഡക്ട്സായി മാറുകയാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ബോണ്ട് എൻതാൽപ്പി എന്ന് പറയുന്നത്. അതിനെയല്ല, അപ്പോൾ ഉണ്ടാകുന്ന ചേഞ്ചിൻ എൻതാൽപ്പിനെയാണ് നമ്മൾ ബോണ്ട് എൻതാൽപ്പി എന്ന് പറയുക. അപ്പോൾ എന്താണ് ബോണ്ട് എൻതാൽപ്പി? എന്താണ്, ഒരു ഗേഷ്യസ് കോമ്പൗണ്ട് അതിൻ്റെ ഗേഷ്യസ് സ്റ്റേറ്റിൽ നിന്ന് കോവാലൻ്റ് ബോണ്ട്സ് ബ്രേക്ക് ചെയ്തിട്ട് അതിൻ്റെ പ്രൊഡക്ട്സായി മാറുന്നു. ആ സമയത്ത് ഉണ്ടാകുന്ന എൻതാൽപ്പി ചേഞ്ച്, അതിനെയാണ് നമ്മൾ ബോണ്ട് എൻതാൽപ്പി എന്ന് പറയാം. ഇനിയുണ്ട് എൻതാൽപ്പി ഓഫ് അറ്റോമൈസേഷൻ. ഈ ചാപ്റ്ററിനകത്തില്ല, ആകെ ഒരു മാർക്കേ ഉള്ളൂ, പക്ഷെ അത് എവിടുന്ന് ചോദിക്കും എന്നുള്ളത് നമുക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് ലെങ്തി ആയി പോകുന്നുള്ളത് കേട്ടോ. എൻതാൽപ്പി ഓഫ് അറ്റോമൈസേഷൻ, എന്തായാലും ഈ കൺസെപ്റ്റൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എൻതാൽപ്പി ഓഫ് അറ്റോമൈസേഷൻ. അപ്പോൾ എൻതാൽപ്പി ഓഫ് അറ്റോമൈസേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ് ഈസ് ദ എൻതാൽപ്പി ചേഞ്ച് ഓൺ ബ്രേക്കിംഗ് 1 mole ഓഫ് ബോണ്ട്സ് കംപ്ലീറ്റ്ലി ടു ഒബ്റ്റെയിൻ ആറ്റംസ്. അതായത് ഒരു കോമ്പൗണ്ടിൽ അതിൻ്റെ ബോണ്ടൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ആറ്റംസിന് ഒബ്റ്റെയിൻ ചെയ്യണം. ഏത് ഫേസിലാണ്? ഗേഷ്യസ് ഫേസിലാണ് കേട്ടോ. അപ്പോൾ അതിനെയാണ് നമ്മൾ അറ്റോമൈസേഷൻ എന്ന് പറയുക, എൻതാൽപ്പി ഓഫ് അറ്റോമൈസേഷൻ. അതായത് കോമ്പൗണ്ട് ബ്രേക്ക് ചെയ്തിട്ട് ആറ്റംസ് കിട്ടണം നമുക്ക്. ആ സമയത്ത് ഉണ്ടാകുന്ന എൻതാൽപ്പി ചേഞ്ച്, അതിനെയാണ് അറ്റോമൈസേഷൻ, എൻതാൽപ്പി ഓഫ് അറ്റോമൈസേഷൻ എന്ന് പറയാം. ഇനി ലാസ്റ്റ് വൺ ആണ് കേട്ടോ, സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് കമ്പഷൻ. എല്ലാം ഇതിൻ്റെ പേര് വെച്ചിട്ട് അങ്ങോട്ട് റിലേറ്റ് ചെയ്താൽ മതി കേട്ടോ. കമ്പഷൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ. അപ്പോൾ സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് കമ്പഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, എൻതാൽപ്പി ഓഫ് കമ്പഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ഇറ്റ് ഈസ് ദ എൻതാൽപ്പി ചേഞ്ച് അക്കമ്പനീഡ് ബൈ ദ കംപ്ലീറ്റ് കമ്പഷൻ ഓഫ് 1 mole ഓഫ് സബ്സ്റ്റൻസ്. ഒരു മോൾ ഓഫ് സബ്സ്റ്റൻസ് കമ്പഷൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന എൻതാൽപ്പി ചേഞ്ചിനെയാണ് നമ്മൾ എന്ത് പറയുക, എൻതാൽപ്പി ഓഫ് കമ്പഷൻ എന്ന് പറയാം. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതാണ് എൻതാൽപ്പീസ് ഫോർ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റിയാക്ഷൻസ്. കുറേ റിയാക്ഷൻസ് പഠിച്ചില്ല, അറ്റോമൈസേഷൻ, കമ്പഷൻ, അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ പറഞ്ഞത്, ബോണ്ട് എൻതാൽപ്പി, ലാറ്റിസ് എൻതാൽപ്പി, എൻതാൽപ്പി ഓഫ് സൊല്യൂഷൻ. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് എന്താണ്, സ്പോണ്ടേനിറ്റി. സ്പോണ്ടേനിറ്റി നമ്മൾ ആ വേർഡ് കുറേ കേട്ടിട്ടുണ്ടല്ലേ, പെട്ടെന്ന് ഉണ്ടാവുന്നത് സ്പോണ്ടേനിയസ് പ്രോസസ്സ് എന്നൊക്കെ പറയുന്നത്. അതായത് ഒരു എക്സ്റ്റേണൽ ഏജൻസിയുടെ ഹെൽപ്പില്ലാതെ സ്വയം പെട്ടെന്നുണ്ടാവുന്ന അതിനെയാണ് നമ്മൾ എന്ത് പറയുക, സ്പോണ്ടേനിയസ് പ്രോസസ്സ് എന്ന് പറയുക. വേണമെങ്കിൽ നിങ്ങൾ സ്പോണ്ടേനിറ്റീൻ്റെ ഡെഫിനിഷൻ ഒന്ന് നോക്കി വെച്ചോ, എവിടെന്നെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരണ്ടേ. ദ പൊട്ടൻഷ്യൽ ടു പ്രൊസീഡ് വിത്തൗട്ട് ദ അസിസ്റ്റൻസ് ഓഫ് എനി എക്സ്റ്റേണൽ ഏജൻസി. ഒരു എക്സ്റ്റേണൽ ഏജൻസിയുടെ സപ്പോർട്ട് ഇല്ലാതെ പ്രൊസീഡ് ചെയ്യുന്ന ആ ഒരു പൊട്ടൻഷ്യലിനെയാണ് നമ്മൾ സ്പോണ്ടേനിറ്റി എന്ന് പറയാം. അങ്ങനെ നടക്കപ്പെടുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ സ്പോണ്ടേനിയസ് പ്രോസസ്സ് എന്ന് പറയാം. പ്രോസസ് ദാറ്റ് ഒക്കേഴ്സ് വിത്തൗട്ട് ദ ഹെൽപ്പ് ഓഫ് എനി എക്സ്റ്റേണൽ ഏജൻസി. പുറത്തുനിന്നൊരു ഏജൻസീൻ്റെ ഹെൽപ്പില്ലാതെ നടക്കുന്ന റിയാക്ഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നുള്ളത്, സ്പോണ്ടേനിയസ് പ്രോസസ്സ് എന്ന് പറയുന്നുള്ളത്. ഏറ്റവും വലിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ വെള്ളം എന്ന് പറയുന്നുള്ളത് ഹൈ ലെവലിൽ നിന്ന് ലോ ലെവലിലോട്ട് ഫ്ലോ ചെയ്യുന്നില്ലേ? ഇല്ലേ? അത് നമ്മൾ പുറത്തുനിന്നൊരു ഏജൻസിയുടെ ഫോഴ്സോ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ, അത് തന്നെ ഒഴുകുന്നതല്ലേ. അതാണ് സ്പോണ്ടേനിയസ് പ്രോസസ്സിന് ഒരു ഉദാഹരണം. അതുപോലെ തന്നെ ഫ്ലോ ഓഫ് ഹീറ്റ് ഫ്രം എ ഹോട്ട് ബോഡി ടു കോൾഡ് ബോഡി. അവിടെ ഏതെങ്കിലും എക്സ്റ്റേണൽ ഏജൻസി ഉണ്ടോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ എന്തിന് ഉദാഹരണമാണ്? സ്പോണ്ടേനിയസ് പ്രോസസ്സിന് ഉദാഹരണമാണ്. ഇനി എന്താണ് ജിബ്സ് എനർജി എന്താണെന്നൊന്ന് മനസ്സിലാക്കി വെക്കണേ. എന്താണ് ജിബ്സ് എനർജി അല്ലെങ്കിൽ ഫ്രീ എനർജി? So free energy is the maximum energy available from a system
ദാറ്റ് ക്യാൻ ബി കൺവേർട്ടഡ് ഇൻ ടു വർക്ക് ഡ്യൂറിങ് എ പ്രോസസ്സ്. അതായത് മനസ്സിലായില്ലേ? ഡെഫിനിഷൻ വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അതായത് ഒരു പ്രോസസ്സിൽ നിന്ന് നമുക്ക് വർക്കായി കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എമൗണ്ട് ഓഫ് എനർജീനെയാണ് നമ്മൾ ഫ്രീ എനർജി എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ജിപ്സ് എനർജി അല്ലെങ്കിൽ ജിപ്സ് ഫംഗ്ഷൻ എന്നൊക്കെ പറയാം. അപ്പോൾ അതിനെ നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ ജി വെച്ച് ഡിനോട്ട് ചെയ്യും. ജി ഇസ് ഈക്വൽ ടു എച്ച് മൈനസ് ടി എസ്. എന്താണ് ജി ഇസ് ഈക്വൽ ടു എച്ച് മൈനസ് ടി എസ്. എസ് എന്താണ്? എൻട്രോപ്പി ആണ് കേട്ടോ. എൻട്രോപ്പി എന്താണ് നമ്മൾ ഫിസിക്കൽ തെർമോഡൈനാമിക്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഞാൻ വീണ്ടും പറയുന്നില്ല. ഓക്കെ, ഇവിടെ ജിപ്സ് എനർജി എന്താണെന്ന് മനസ്സിലായില്ലേ? അതായത് ഒരു പ്രോസസ്സിൽ നിന്ന് നമുക്ക് വർക്കാക്കി കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എമൗണ്ട് ഓഫ് എനർജീനെയാണ് നമ്മൾ ഫ്രീ എനർജി എന്ന് പറയുന്നത്. പിന്നെ ഈ ഫ്രീ എനർജി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനായിരുന്നു ജി ഇസ് ഈക്വൽ ടു എച്ച് മൈനസ് ടി എസ് എന്ന് പറയുന്നത്. ഇനി ഫ്രീ എനർജി ചേഞ്ച് ആണെങ്കിൽ, ചേഞ്ച് ഇൻ ഫ്രീ എനർജി ആണെങ്കിൽ നമ്മളെങ്ങനെ ഡിനോട്ട് ചെയ്യും? ഡെൽറ്റ ജി എന്ന് പറയും അല്ലേ? ഡെൽറ്റ ജി എന്ന് പറയുന്നത് അപ്പോൾ എന്തായിരിക്കും? ജി എച്ച് മൈനസ് ടി എസ് ആണെങ്കിൽ ഡെൽറ്റ ജി എന്ന് പറയുമ്പോൾ എന്താണ്? ഡെൽറ്റ എച്ച് മൈനസ് ടി ഡെൽറ്റ എസ് ആണ് കേട്ടോ. ഡെൽറ്റ എച്ച് മൈനസ് ടി ഡെൽറ്റ എസ് ആണ്. ഇതിനെയാണ് നമ്മൾ ഈ ഇക്വേഷൻ ഉണ്ടല്ലോ, ഡെൽറ്റ ജി ഈസ് ഈക്വൽ ടു ഡെൽറ്റ എച്ച് മൈനസ് ടി ഡെൽറ്റ എസ് എന്ന് പറയുന്ന ഈ ഇക്വേഷനെയാണ് നമ്മൾ ജിബ്സ് ഹെൽം ഹോൾട്ട്സ് ഇക്വേഷൻ എന്ന് വിളിക്കുന്നുള്ളത്. എന്താണ്? ജിബ്സ് ഹെൽം ഹോൾട്ട്സ് ഇക്വേഷൻ എന്ന് പറയും. ഓക്കെ, അതാണ് എന്ത് പറയാനുള്ളത്? ഫ്രീ എനർജി ചേഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ ഓർക്കാനുള്ള ഒരു കാര്യം. ഇനി സ്പോണ്ടേനിയസ് പ്രോസസ്സുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ഡെൽറ്റ ജി എന്ന് പറയുന്നുള്ളത് സ്പോണ്ടേനിയസ് പ്രോസസ്സിനാണെങ്കിൽ ഡെൽറ്റ ജി എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. എന്താണ്? ഡെൽറ്റ ജി എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. അതായത് ഒരു പ്രോസസ്സിൻ്റെ ഡെൽറ്റ ജി എന്ന് പറയുന്നത് നെഗറ്റീവ് ആണെങ്കിൽ അതിനർത്ഥം ആ പ്രോസസ്സ് എന്താണ്? സ്പോണ്ടേനിയസ് ആണ്. ക്ലിയർ അല്ലേ? ഇനി ഇക്വിലിബ്രിയത്തിലുള്ള ഒരു പ്രോസസ്സാണെങ്കിൽ ഡെൽറ്റ ജി 0 ആയിരിക്കും. ഡെൽറ്റ ജി സ്പോണ്ടേനിയസ് ആണെങ്കിൽ ഡെൽറ്റ ജി നെഗറ്റീവും, ഇക്വിലിബ്രിയത്തിലാണെങ്കിൽ ഡെൽറ്റ ജി എന്ന് പറയുന്നത് നമ്മുടെ ജിബ്സ് എനർജി ചേഞ്ച് എന്ന് പറയുന്നത് 0 ആയിരിക്കും. അപ്പോൾ എന്ത് മനസ്സിലാക്കണം? ഡെൽറ്റ ജി എന്ന് പറഞ്ഞിട്ട് ഒരു നെഗറ്റീവ് വാല്യൂ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയണം അത് സ്പോണ്ടേനിയസ് പ്രോസസ്സാണ്. അങ്ങനെ ഡെൽറ്റ ജി 0 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? ആ പ്രോസസ്സ് ഇക്വിലിബ്രിയത്തിലുള്ള ഒരു പ്രോസസ്സാണ്. അതുപോലെ തന്നെ ഡെൽറ്റ ജി പോസിറ്റീവാണ് തരുന്നതെങ്കിലോ? ഡെൽറ്റ ജി നെഗറ്റീവ് ആണെങ്കിൽ സ്പോണ്ടേനിയസ്, ഡെൽറ്റ ജി പോസിറ്റീവ് ആണെങ്കിലോ നോൺ സ്പോണ്ടേനിയസ് ആണ്. ഓക്കെ അല്ലേ? ഇതിൻ്റെ കൂടെ പാഠഭാഗം കൂടി വായിക്കണേ. ഇതിൻ്റെ കൂടെ ഇന്ന് കെമിക്കൽ ബോണ്ടിങ് കൂടി എടുക്കാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ ചെറിയ തിരക്കൊക്കെ വന്നുകൊണ്ട് കാരണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? NCERT വായിക്കുക കേട്ടോ.